ചെന്നില്ലെങ്കിലും അറിയാറുണ്ട്. കാരണം പിന്നെ ഈ പറഞ്ഞതിന്റെ കൂടെ നമ്മുടെ കൂടെ നിൽക്കുന്നവരും അവരും ഒക്കെ ഇവന്റെ ഒക്കെ ഫേസ്ബുക്കും ഇൻസ്റ്റായും അതും ഇതും ഒക്കെ വായിക്കും. വായിക്കുമ്പോ ഞാൻ വായിച്ചില്ലെങ്കിലും അതിങ്ങനെ ഒരാള് പറയുമ്പോ ഞാൻ അന്ന് വിളിക്കും, മോനെ എന്തോ മോനെ ഇത് എവിടെ ഫോട്ടോ എടുത്തു, ദീപം അവിടെ ആണല്ലേ എന്ന് പറയും. ഇന്ന് രാവിലെ ആരായിട്ട് ഇങ്ങനെ ഫയൽമാരായിട്ട് നിൽക്കുന്ന ഒരു പടം ഇൻസ്റ്റാഗ്രാമിലെ കണ്ട് വന്ന് അയച്ചു. ഞാൻ ഇതെപ്പോഴാ സിനിമയുടെ ആണോ ഞാൻ ചോദിച്ചു. ഇതെവിടാ മാമേ, ഞാനിപ്പോ ഉളു മണാലിയിലാണ്. അമ്മയോ മണാലിയിലാണോ ഈ വേഷത്തിൽ നിൽക്കുന്നത് എന്നൊക്കെ ഞാൻ ചോദിച്ച് തമാശ പറഞ്ഞ് അങ്ങ് വെച്ചു. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫോണിൽ കൂടെ സംസാരിക്കുമല്ലോ നമ്മൾ പലതും. അങ്ങനെ അറിയും. പിന്നെ ഓഫ്കോഴ്സ് ഇപ്പൊ രാജുവിനെ കണ്ടില്ലെങ്കിലും ഞാൻ എറണാകുളത്ത് പോകുമ്പോ എനിക്ക് കൊച്ചുമക്കൾ, ഞാൻ പണ്ടും പറയാറില്ലേ, അവരെ കൊണ്ടുവരാത്തോണ്ട് ഈ മരുമക്കളോട് പ്രതിഷേധം. വൈകിട്ട് ട്യൂഷന് പോകണം, എന്തൊക്കെ വേണം. ആറേഴ് വയസ്സായ കുഞ്ഞിന് സ്കൂളിൽ നിന്നാ പിന്നെ ട്യൂഷൻ, അത് കഴിഞ്ഞ് പിയാനോ പഠിക്കണം. ഈ കുഞ്ഞുങ്ങളെ പോലും കാണാൻ കിട്ടത്തില്ല, വലിയ പാടാണ്. പിന്നെ എല്ലാം അറിയിക്കാം, ഇനിയിപ്പോ പോകുമ്പോ അറിയിക്കും. ഒരു എട്ടര മണിക്ക് വീട്ടിൽ വന്ന് കയറുന്ന കുഞ്ഞിനെ ഒരുക്കി കെട്ടി ഇങ്ങോട്ട് കൊണ്ടുപോകാന്നൊക്കെ ഞാൻ എങ്ങനെയാ പറഞ്ഞത്. അപ്പൊ ആ പിറ്റേ ദിവസം രാവിലെ 6:30 കണ്ട് സ്കൂൾ ബസ് വരും. ഞാൻ പറയാം, അയ്യോ കിടത്തി ഉറക്കം എന്റെ മോളെ വല്ല ആഹാരം, ഞാൻ തന്നെ പറയും. ഈ അമ്മൂമ്മമാരെ ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു അമ്മൂമ്മയാണോ ഇപ്പൊ? പണ്ടായിരുന്നു, പണ്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന നക്ഷത്രക്ക് ആ ഒരു സ്നേഹം ഇപ്പോഴും ഉണ്ട് എന്നോട്. ഇപ്പോഴും നക്ഷത്രക്ക് എന്തെങ്കിലും ആരെങ്കിലും ഇന്ദ്രൻ തന്നെ തമാശ പറഞ്ഞു, ആച്ചാ അച്ഛമ്മ ഭാവ, അത് അമ്മൂമ്മ ഭാവം, മറ്റുള്ള അച്ഛമ്മയെന്നാ വിളിക്കുന്നേ അലങ്കൃത, അത് അലങ്കൃതയും പറയും കേട്ടോ. അച്ഛമ്മ എന്താ അങ്ങോട്ട് വരുന്നത്, വൈ യു ആർ നോട്ട് കമ്മിങ് ടു അവർ ഹൗസ്. അമ്മ അവിടെ ആരിയ്ക്കുന്നു മോളെ, അമ്മയും മോളും അച്ഛനും കൂടെ കണ്ട് ടർക്കിയിലെന്നോ ലണ്ടനിലൊക്കെ കിടന്നു അവിടെ ആരെ കാണാനും. ഞാൻ ചിലപ്പോ വിചാരിക്കും ഇതെവിടാ. അപ്പൊ ഈ പറഞ്ഞ പഴയതുപോലെ നമ്മുടെയൊക്കെ കാലത്തെ പോലെ, അമ്മേ ഞാൻ അടുത്ത ആഴ്ച ടർക്കി പോകുക കേട്ടോ, ഇതൊക്കെ ഇപ്പൊ എവിടെ ഇരിക്കുന്നു മോളെ, പ്ലെയിനിൽ കയറി പോയി ചെന്നിറങ്ങുമ്പോഴാണ് നമ്മൾ അറിയുന്നത് അറിയുന്നത് ഇന്നടത്താന്നൊക്കെ. അമ്മ അതേ, ഒരു 5 ദിവസം ഇവക്ക് സ്കൂളില്ലാത്തോണ്ടെ അവക്ക് പരാതി, എങ്ങും ഞാൻ കൊണ്ടുപോയില്ല കഴിഞ്ഞ അവധിക്കുന്ന്. അപ്പൊ അവളെ ചുമ്മാ ഒരു ചേഞ്ചിന് മോളെ കൊണ്ട് കറങ്ങാൻ ഇഷ്ടമാണ് രാജുവിന്. അപ്പൊ അങ്ങനെ പോകുന്നതാണ്. പിന്നിപ്പൊ ഈ ബിസിനസ്സും പ്രൊഡക്ഷനും അതും ഇതും ഒക്കെ ഉണ്ട്, അത് സംബന്ധമായിട്ടുള്ള കാര്യങ്ങള് അമ്മ അറിയണമെങ്കിൽ അമ്മ അതല്ല അതിന്റെ അപ്പുറം അറിയുമെന്നും അവന്മാർക്കറിയാം. അതെ, ഞാനൊരു ദിവസം ഫോൺ ചെയ്തപ്പോ എന്തോ ഒരു പുതിയ ഫ്ലാറ്റ് ആ വാങ്ങിച്ച സമയത്തെ കണ്ട. അപ്പൊ സുപ്രിയ ഒരു സോഫ സിറ്റിയോ എറണാകുളത്താണ് ഒരു ഫർണിച്ചർ ഷോപ്പിൽ നിൽക്കുക. ഞാൻ പറഞ്ഞു, മോളിപ്പോ അവിടെയാണോ നിൽക്കുന്നത്? അയ്യോ അമ്മ എന്തോ അമ്മ, ഈ അമ്മയ്ക്ക് എവിടെ CID ആയുള്ളത് അമ്മ, അതൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു അതാ ദോഹയിൽ ഇരിക്കുക ഞാന്. അപ്പൊ ദോഹയിൽ എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു പയ്യന്റെ ബ്രദർ ആ കടയിൽ വർക്ക് ചെയ്യുക, അവനുടനെ ഫോട്ടോ എടുത്ത് അവൻ അയച്ചു കൊടുത്തു. മല്ലികാമ്മയുടെ പറയണം, സുപ്രിയമ്മയുടെ ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറയണം. അപ്പൊ ഞാൻ അത് കണ്ടോണ്ട് ഉടനെ വിളിച്ചു, ഇതങ്ങനെ ദോഹയിൽ ഇരുന്നുണ്ട് അമ്മ അറിഞ്ഞത്. അതാണ് എല്ലാ കംപ്ലീറ്റ് കാര്യം.